ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്ന് ഡിഷ് വാഷറിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നാണ് ഞാൻ ഡിഷ് വാഷറിലേക്ക് പാത്രങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ലോഡ് ചെയ്യാൻ നോക്കാം. ഇത് മാത്രമല്ല, കുറേ ഉണ്ട് പാത്രങ്ങൾ. ഡിഷ് വാഷറിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ കുറേ. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ നമുക്ക് ഡിഷ് വാഷറിലിട്ട് ഒന്ന് വാഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് ലോഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ എനിക്ക് കാണിച്ചു തരാം. എൻ്റെ ശബ്ദത്തിലൊക്കെ ഇത്തിരി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പനി കഴിഞ്ഞ് എഴുന്നേറ്റിട്ടേ ഉള്ളൂ, അപ്പോൾ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും ശബ്ദത്തിൽ. അതൊന്ന് ക്ഷമിക്കുക. നമുക്ക് എങ്ങനെയാണിത് ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതിനകത്ത് ഡിഷ് വാഷർ സോൾട്ട് നിറയ്ക്കണം, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ കാണിക്കാം ഇതിന് കൂടെ. അതിന് ശേഷം നമുക്ക് ഡിഷ് വാഷറിൽ എങ്ങനെ നമ്മൾ പാത്രങ്ങൾ ലോഡ് ചെയ്യാം എന്നുള്ളതും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഡിഷ് വാഷർ ഒന്ന് തുറക്കാം. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ സോൾട്ട് നിറയ്ക്കുന്നതും കൂടെ ഇതിനകത്ത് കാണിക്കാം. സോൾട്ട്, അതുപോലെ എന്താ പറയുക, റിൻസിങ് ഫ്ലൂയിഡൊക്കെ നിറയ്ക്കുന്നത് കാണിക്കാം. അപ്പോൾ ഡിഷ് വാഷർ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ചുവട്ടിലത്തെ ഈ ഒരു റാക്ക് നമുക്കിങ്ങോട്ട് റിമൂവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ക്യാവിറ്റിയിലോട്ട് നമുക്ക് ഡിഷ് വാഷർ സോൾട്ട് നിറച്ച് കൊടുക്കാം. ഞാനൊരു 1 kg സോൾട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്നിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതാണ് ഡിഷ് വാഷർ സോൾട്ട്. ഞാൻ ഫോർച്യൂണിൻ്റെ ആണ് വാങ്ങിയത്. ഇവർ ഫിനിഷ് എന്ന് പറയുന്നതാണ് ഇവർ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഫോർച്യൂണാണ് വാങ്ങിയത്. രണ്ടും ഒരുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. 1 kg ആണ്. അപ്പോൾ ഈ ഒരു സോൾട്ട് 1 kg നമുക്കതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ക്യാവിറ്റി. ഇത് നമുക്കൊന്നിങ്ങനെ തുറക്കാം. തുറന്നു. ഇനി ഞാൻ വാങ്ങിയിട്ടുള്ള 1 kg ഡിഷ് വാഷർ സോൾട്ടാണിത്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് മൊത്തം ഇതിനകത്തേക്ക് ഇടാം. അതിനകത്ത് വെള്ളവും കൂടെ ഉണ്ടാവും. അപ്പോൾ വെള്ളം പുറത്തേക്ക് ഇങ്ങനെ ഒഴുകും. അത് സാറാക്കണ്ട, സോൾട്ട് അടിയിൽ പോയിരുന്നോളൂ. അപ്പോൾ ഇത് മൊത്തം ഞാൻ അതിനകത്തേക്ക് ഇട്ടു. ഡിഷ് വാഷർ സോൾട്ട് മുഴുവനായിട്ട് അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞു. ആ ക്യാവിറ്റി നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ചു. ഇനി നമുക്ക് ഇവിടെ ഡ്രെയിനേജ് ഉണ്ട്. ഡ്രെയിനേജ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്യാതെ. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇടതുവശത്തേക്ക് ഇതിങ്ങനെയാണ് ഇത് ലോക്ക്ഡ് ആവുക. ഇനി ഇടതുവശത്തേക്ക് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അത് അൺലോക്കായി നമുക്കിങ്ങനെ എടുക്കാം. അതിനകത്തും വെള്ളം ഇരിക്കുന്നുണ്ടാവും കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഈ ഡ്രെയിനേജ്, ഈ സാധനം നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിനുള്ളിലൊക്കെ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ പറ്റി കിടക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. കണ്ടില്ലേ, ഉള്ളിലൊക്കെ കണ്ടില്ലേ, അഴുക്ക് പോലെ പാട പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വെള്ളം മുഴുവനായിട്ട് ഒഴിഞ്ഞു പോവില്ല. ഇതിൻ്റെ നെറ്റിലൊക്കെ പാട പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇത് കംപ്ലീറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് റിമൂവ് ചെയ്ത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ലെറ്റ്, ഫിൽറ്റർ. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഊരാം. കണ്ടോ, ഇതിനകത്ത് നിറയെ ചളിയും അഴുക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാണ്. നമ്മൾ വേസ്റ്റൊക്കെ എടുത്ത് കളയുകയാണെങ്കിൽ നമ്മൾ
അത്ര ഇതിപ്പോൾ ഞാനൊരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. അത്ര ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും കഴുകേണ്ടി വരാറില്ല. കാരണം ഞാൻ കാര്യമായിട്ടുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് പാത്രങ്ങൾ ലോഡ് ചെയ്യാറ്. അപ്പം അധികം വേസ്റ്റൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. ഡെയിലി ഒന്നും നമ്മളെടുത്ത് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് കാലം കൂടുമ്പോൾ മാത്രമേ നമ്മളിത് വൃത്തിയാക്കേണ്ട കാര്യമുള്ളൂ. ഇതിൽ പോകുന്നില്ല ഇതുപോലെ കയ്യിലുള്ള ബ്രഷ് ഇട്ടിട്ട് ബോട്ടിൽ ബ്രഷ് ഇട്ടിട്ട് നമുക്ക് ഉള്ളിലത്തെ ഭാഗം നമുക്കിങ്ങനെ ബോട്ടിൽ ബ്രഷ് ഇട്ടിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇപ്പം നല്ല ക്ലീനായി കണ്ടില്ലേ, ഇതിൻ്റെ സീവൊക്കെ വളരെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഒരു ക്ലീൻ ചെയ്യുന്നത്. ഒരിക്കലും വെറുതെ ഇങ്ങനെ ക്ലീൻ ചെയ്തില്ല, അത് ഊരിയിട്ടില്ലായിരുന്നു, വെറുതെ ക്ലീൻ ചെയ്താണ്. ഇപ്രാവശ്യം ഞാൻ കംപ്ലീറ്റ് ഡിറ്റാച്ച് ചെയ്തിട്ടാണ് എല്ലാം ക്ലീൻ ചെയ്യുന്നത്. കാരണം ഉള്ളിലൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ദ്വാരങ്ങൾ ചെറിയ ചെറിയ ഫൈനായിട്ടുള്ള അരിപ്പയാണല്ലോ. ഫിൽറ്ററിൻ്റെ അരിപ്പയുടെ ഓട്ടകളൊക്കെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് കംപ്ലീറ്റ് ഊരി തന്നെ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കിതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ ഈ അരി ഇതുപോലെ ഇതിനകത്തും ഉണ്ടാവും, ഇതിൻ്റെ ഹോൾസും അടഞ്ഞു പോയിട്ടുണ്ടാവും. അതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ക്ലീൻ ചെയ്യാം. അപ്പം നമ്മളിത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് രണ്ടാമത് ഫിറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് റീഫിറ്റ് ചെയ്യാം. അങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഈ സാധനം ഇവിടെ ഫിക്സ് ചെയ്യാം. അത്രേ ഉള്ളൂ. ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മെഷീനിൽ ഫിറ്റ് ചെയ്താൽ സംഗതി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കത് മെഷീനിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിനി മെഷീനിലേക്ക് ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോഴാണിത് ഈ സൈഡിലൊക്കെ കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഇതിനകത്തെ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതിനകത്ത് വെള്ളം ഇരിക്കുന്നുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് ഈ സൈഡിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് കഴുകിക്കളയാം. ഇത് ഡ്രെയിനേജാണ്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടെ അത് പുറത്തേക്ക് പോയിക്കോളും. ഇവിടെയും ഒരു സീവ് ഉണ്ട്. ഇത് സ്ക്രൂ വെച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടാണ്. ഇത് കമ്പനിയിൽ നിന്ന് തന്നെ. അതെ, ഇവിടെ ഒരു അരിപ്പ പോലെ ഉണ്ട്. അത് സ്ക്രൂ വെച്ചിട്ട് ഫിക്സ് ചെയ്തതാണ്. ഇത് വെള്ളമൊക്കെ ഞാൻ ഈ ഡ്രെയിനേജിലോട്ട് മാറ്റി. അപ്പോൾ അത് വെള്ളം പോകുന്ന സമയത്ത് അതിനൊപ്പം പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ ഇനി ഇത് ഞാൻ ഫിക്സ് ചെയ്യാണ്. നമ്മളിങ്ങനെ വെച്ചിട്ട് സൈഡ് മാറിപ്പോരുത്. അത് തന്നെയാണ് സൈഡ്. ഇതിങ്ങനെ വെച്ചിട്ട് ഈ ആരോ രണ്ടും ഒരേ ലൈനിൽ വരണം. ഇതാണ് അതിൻ്റെ ഒരു ഫിക്സിങ്. ആരോ ഒരേ ലൈനിൽ വന്നു കഴിഞ്ഞാൽ അത് ഫിക്സായി. അപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്ക് പാത്രങ്ങൾ എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത് നോക്കാം. ഇത് സോപ്പിടുന്ന ക്യാവിറ്റിയാണ്. അവിടെ നമുക്ക് സോപ്പിടാം. ഇവിടെ അടയാളം ഉണ്ട് കേട്ടോ. 15 ഗ്രാം, അതുപോലെ 25 ഗ്രാം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ കൂടുതൽ പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് 25 ഗ്രാം വരെ ഇടാം ഇതിനകത്ത്. അപ്പോൾ എനിക്കൊരു 15 ഗ്രാമൊക്കെ മതിയെന്ന് തോന്നുന്നു. പാത്രങ്ങളുണ്ട്, എന്നാലും അധികം പാത്രങ്ങൾ ഇടുമ്പോഴേക്ക്, അധികം സോപ്പ് ഇടുമ്പോഴേക്ക്
ഒരു കളർ ചേഞ്ച് വരും. ഇത് മാക്സിമം ഒരു 15 ഗ്രാമൊക്കെ ധാരാളം മതി. അധികം ഇട്ട് കഴിഞ്ഞാൽ പാത്രങ്ങൾക്കൊരു കളർ ചേഞ്ച് വരും. അപ്പോൾ ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതിങ്ങനെ ആക്കിയാൽ ഒരു ടിക്ക് സൗണ്ട് കേൾക്കാം. അപ്പോൾ അത് ക്ലോസ് ആയി. ഇനി ഇതിൽ നമുക്ക് ഇതാണ് റിൻസിങ് ഫ്ലൂയിഡ് നിറയ്ക്കുന്ന. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്കിയൊക്കെ കാണിച്ചതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ നമുക്ക് ഇതാണ് റിൻസിങ് ഫ്ലൂയിഡ്. ഞാൻ ഫോർച്യൂണിൻ്റെ തന്നെയാണ് വാങ്ങിയത്. അവർ സജസ്റ്റ് ചെയ്യുന്നത് ഫിനിഷാണ്. ഏതായാലും കുഴപ്പമില്ല, രണ്ടും നല്ല ബ്രാൻഡ്സാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ റിൻസിങ് ഫ്ലൂയിഡ് ഒരിക്കൽ നിറച്ചതാണ് ഇപ്പോൾ അടുത്ത്, അതുകൊണ്ട് അധികം നിറയ്ക്കേണ്ടി വരില്ല. പിന്നെ ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ നിറയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ നിറയ്ക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിന് പാർട്സ് എന്ന് പറയാനതേ ഉള്ളൂ. കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ റിൻസിങ് ഫ്ലൂയിഡ് നിറച്ചു, അത് നമ്മൾ അടച്ചു. ഇത്രയും മതി. ഇനി പാത്രങ്ങളിൽ ലോഡ് ചെയ്യാം. താഴെയുള്ള തട്ട് നമുക്ക് ഇതുപോലെ ഈ മുകളിലെ തട്ടിൽ നമ്മൾ ചെറിയ പാത്രങ്ങളാണ് വെക്കുന്നത്. ഇതുപോലെയുള്ള കുഞ്ഞു പാത്രങ്ങളൊക്കെ നമുക്കിങ്ങനെ സ്പേസ് നോക്കിയിട്ട് വെക്കണം. സ്പേസ് സേവിങ് ആയിട്ട് കഴിയുന്നതും ശ്രദ്ധിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങൾ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടോ, കമഴ്ത്തി ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ വയ്ക്കാം. ഈ കുഞ്ഞു പ്ലേറ്റുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് വെക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെയും നമുക്കിതുപോലെ പ്ലേറ്റ് വെക്കാനുള്ള ഒരു ഉണ്ട് കേട്ടോ. ഞാനത് പൊക്കി വെച്ചതേ ഉള്ളൂ, പ്ലേറ്റ് അധികം ഇല്ലാത്തത്. ഇനി നമുക്ക് ഇതുപോലെയുള്ള പാത്രങ്ങൾ ഒക്കെ നമുക്ക് ഈ വേസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ വെച്ചാൽ മതി. ഇതുപോലെയുള്ള കുഞ്ഞു പാത്രങ്ങളൊക്കെ നമുക്ക് മുകളിലത്തെ അറയിൽ വെക്കാം. ഇനി ഇതുപോലത്തെ ഫോർസെപ്സ് പോലത്തെ സാധനങ്ങൾ, അതുപോലെ കയ്യിൽ ചട്ടുക, ഇതൊക്കെ അവസാനം വെച്ചാലും മതി. എന്താ പറയുക, ചട്ടുകങ്ങൾ എന്നൊക്കെ പറയില്ലേ നമ്മൾ, സ്പൂൺസില്ലേ, വലിയ സ്പൂണുകൾ, അതുപോലെ കപ്പുകൾ, സ്പൂൺസൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം. ഗ്ലാസ്സുകളിങ്ങനെ ഇതിൻ്റെ മുകളിൽ വെക്കാം. ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം. സ്പൂണുകൾ വെക്കുമ്പോൾ ചെറിയ സ്പൂണൊക്കെ ആണെങ്കിൽ ഉള്ളിൽ കൂടെ താഴെ പോകാത്ത രീതിയിൽ ചെറിയ സ്പൂണുകളൊക്കെ ചെറിയ ഹോളിൽ വെക്കണം, അല്ലെങ്കിൽ താഴെ പോരും. സ്പൂണ്, അതുപോലെ ഇത് അരിപ്പയാണ്. അരിപ്പ, വലിയ സ്പൂണൊക്കെ വലിയ ഹോളിൽ കൊടുക്കാം. പിന്നെ എന്താ പറയുക, മിക്സിയുടെ പാത്രം, ഇനി ഇതുപോലത്തെ ഡിസ്പോ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് സുഖമായിട്ട് വാഷ് ചെയ്യാം. ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണല്ലോ അതൊക്കെ. അപ്പോൾ എന്തോ കറി കൊണ്ടുവന്ന പാത്രമാണ്. ഇനി നമുക്ക് കപ്പുകൾ വയ്ക്കാം. സെറാമിക് കപ്സ്, അതുപോലെ ഈ ഗ്ലാസിൻ്റെ കപ്പും വയ്ക്കാം. നമ്മുടെ മൈക്രോവേവ് ഓവൻ സേഫ് ആയിട്ടുള്ള ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് വെക്കാം. ഇത് മോനെന്തോ കറി കൊണ്ടുവന്ന പാത്രമാണ്. ഇനി ഇതുപോലെ സ്പൂണുകളൊക്കെ ഇതാ ഇങ്ങനെ കമഴ്ത്തിയിട്ട് സൈഡിൽ വെച്ചാൽ മതി. ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെയൊക്കെ വെക്കാം. ഇത് അടയ്ക്കുമ്പോൾ അടയുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ, മുകളിൽ തട്ടുന്നുണ്ടോ നോക്കണം, കുഴപ്പമില്ല. അപ്പോൾ വെക്കാം. വലിയ പ്ലേറ്റൊക്കെ താഴെ വെക്കാൻ പറ്റുള്ളൂ, ഇവിടെ വയ്ക്കാൻ പറ്റില്ല. ഫോർസൊക്കെ മുന്നോട്ട് കൊടുത്തു. അതുപോലെ വലിയ സ്പൂണ്, സ്പേസ് അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അത്രയും കാര്യങ്ങൾ വെച്ചു. മുകളിൽ തട്ടിൽ ഇനിയുണ്ട് ചെറിയ പാത്രങ്ങൾ വരാൻ. ഞാൻ ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം താഴത്തെ തട്ടിലേക്ക് പോകാം. ഇനിയും ചെറിയ പാത്രങ്ങൾ വെക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ തട്ടിലേക്ക് പോവാം. താഴത്തെ തട്ടിൽ വെക്കുമ്പോൾ
താഴത്തെ തട്ടിൽ വെക്കുമ്പോൾ ഈ പ്ലേറ്റുകളൊക്കെയാണ് ഞാൻ വലിയ പ്ലേറ്റ്സൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെയാണ് താഴത്തെ തട്ടിൽ വെക്കുക. ഈ പ്ലേറ്റിന് പറ്റിയ ഒരു റാക്കല്ല ഇത്, എങ്കിൽ പോലും ഇത് കുറച്ചും കൂടെ കുഴി കുറഞ്ഞ പ്ലേറ്റ് ആണെങ്കിൽ ഒന്നും കൂടെ സൗകര്യമാണ്. കാരണം ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ പ്ലേറ്റ് വാങ്ങുമ്പോൾ നമ്മൾക്ക് ഇതിനനുസരിച്ചുള്ള പാത്രങ്ങൾ വേണം നമ്മളിനി മേടിക്കാൻ. കുറേ പഴയതായി ഈ പാത്രങ്ങളൊക്കെ, അതൊക്കെ ഇനിയിപ്പോൾ മാറ്റി മേടിക്കാറായി. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേറ്റുകളൊക്കെ നമ്മൾ ഇങ്ങനെ ലോഡ് ചെയ്യുന്നത്. ഇങ്ങനെ കമിഴ്ത്തിയിട്ടാണ് ഒന്ന് കമിഴ്ന്ന് വരണം. ശരിക്കും തിരിച്ചാണ് വെക്കേണ്ടത്, പക്ഷെ തിരിച്ച് ഈ പ്ലേറ്റ് വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. തിരിച്ചിങ്ങോട്ട് വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ പുറത്തേക്കായി പോകും. അപ്പം അത്രയും പ്ലേറ്റ്സ് ഞാൻ വെച്ചു. ഒരു കുഞ്ഞു പ്ലേറ്റ് ഉണ്ട്, അത് ഇവിടെ എവിടെയെങ്കിലും സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം. സ്പേസ് ഉള്ള സ്ഥലത്ത് നമുക്ക് പിന്നെയും ഓരോന്ന് കൊള്ളിക്കാൻ പറ്റും. ഇനി ബാക്കി പാത്രങ്ങൾ നോക്കാം. വലിയ പാത്രങ്ങൾ ഇതാ, ഇത് അരിമാവാക്കിയ പാത്രമായിരുന്നു. അതൊക്കെ നമുക്ക് കൈകൊണ്ട് കഴുകേണ്ടേ ഉള്ളൂ. ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. കുറച്ച് വിഷമമുള്ള പാത്രങ്ങളൊക്കെ അതിനകത്ത് വെക്കുന്നതാണ് നല്ലത്. ഇത് മിക്സിയുടെ പാത്രമാണ്. മിക്സിയുടെ പാത്രം ഈ സൈഡിൽ വയ്ക്കാം. ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിക്കോളും. കഴുകിയ പാത്രം. അപ്പോൾ ഞാൻ ഒഴിഞ്ഞ സ്പേസിലേക്ക് കയറ്റി ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം ഒഴിഞ്ഞ സ്പേസിൽ. ചെറിയ പാത്രങ്ങളാണ് അധികം ഉണ്ടാവുക കഴുകാൻ. വലിയ പാത്രങ്ങളെക്കാൾ ചെറിയ പാത്രങ്ങളാണ് നമുക്ക് ഇവിടെയുണ്ട്. ഇതിനൊക്കെ ശരിക്കും വലിയ പാത്രം വെക്കേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒഴിഞ്ഞ സ്പേസിലൊക്കെ അങ്ങനെ കയറ്റിയിട്ട് വെച്ച് കൊടുക്കാം. മുകളിൽ തട്ടുന്നുണ്ടോ നോക്കണം അടയ്ക്കുമ്പോൾ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതൊക്കെ ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. ഒഴിഞ്ഞ സ്പേസിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒഴിവുള്ള സ്പേസിലൊക്കെ നമുക്ക് പാത്രങ്ങൾ കയറ്റി വെച്ച് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ചട്ടുകങ്ങൾ, അതുപോലെ ഇതുപോലത്തെ വലിയ സ്പൂണുകൾ ഒക്കെ ഇങ്ങനെ ഇതിൽ നിങ്ങൾ പാത്രം അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഒരു എന്താ പറയുക, ഒരു കല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിലൊന്നും വലിയ കാര്യമായിട്ടില്ല. അങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം അങ്ങനെ വെച്ച് കൊടുക്കാം. ജഗ്ഗുണ്ട്, ഒരു പാത്രം വെച്ച് കൊടുത്തു. അപ്പോൾ ഇവിടെ സാധാരണ വലിയ പാത്രങ്ങളാണ് സാധാരണ ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇന്ന് പാത്രങ്ങൾ കുറച്ച് ചെറിയ പാത്രങ്ങളും വെച്ചിട്ടുണ്ട് ഞാൻ. വലിയ പാത്രങ്ങൾ അധികം ഇല്ല അന്ന്, അതുകൊണ്ട്
ചെറിയ പാത്രങ്ങളാണ് ബാക്കി വെച്ചിട്ടുള്ളത്. തട്ടിലും നമുക്ക് നിറയെ പാത്രങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. പെട്ടെന്ന് തന്നെ നന്നായിട്ട് വാഷ് ചെയ്ത് കിട്ടും. ഒരു മണിക്കൂർ 25 മിനിറ്റ് എടുക്കും. ക്വിക്ക് വാഷ് ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ സമയം എടുത്തിട്ടുള്ള വാഷ് തന്നെയാണ്, പ്രോഗ്രാം തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഈ പ്ലേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് സ്പേസ് സേവിങ് ആയിട്ടുള്ള പ്ലേറ്റ് ആണെങ്കിൽ വളരെ സൗകര്യമാണ്. കൂടുതൽ പാത്രങ്ങൾ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഇനി നമുക്ക് അടയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്ത് പാത്രങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വാഷ് പ്രോഗ്രാമൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വാഷ് പ്രോഗ്രാമിലേക്ക് കിടക്കാണ്, വാഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ചെയ്ത വീഡിയോയിൽ പാത്രങ്ങൾ ലോഡ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതെങ്ങനെ ലോഡ് ചെയ്യും എന്നുള്ളതും കൂടെ അറിയണമല്ലോ, അതല്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് വാങ്ങാൻ മടിക്കും പൊതുവെ ആൾക്കാർ, അതുകൊണ്ടാണ്. അപ്പോൾ ലിങ്ക് ഞാൻ നേരത്തെ എൻ്റെ യൂട്യൂബ് ലിങ്കും അതുപോലെ ഇത് ഈ ഡിഷ് വാഷർ വാങ്ങാനുള്ള ലിങ്ക്, ആമസോണിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഞാൻ ഓൺ ചെയ്യാണ്. ഇനി ഇത് ഓൺ ചെയ്യാം. അപ്പോൾ ഇക്കോ എന്നുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്തു. ഇനി നമുക്ക് സ്റ്റാർട്ട് അടിക്കാം. അപ്പോൾ ഇതുപോലെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വ്യൂ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. താങ്ക് യു.